ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. അപ്പം നമ്മളിന്ന് മലബാർ സ്റ്റൈലിൽ ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. 1 കിലോ ബീഫ് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് നമ്മൾ ബിരിയാണിക്ക് ചേർക്കുമ്പോൾ വലിയ പീസാക്കിയിട്ടാണ് നമ്മൾ ചേർക്കേണ്ടത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ബീഫ് വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ ചിക്കൻ എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഒക്കെ അതിൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞതിൻ്റെ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത്, പിന്നെ നമ്മൾ 4 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 4 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പും പുതിന എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ എല്ലാം എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എടുത്ത് പേസ്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 2 നാരങ്ങാനീര് എടുത്തിട്ടുള്ളത്. അത് നാരങ്ങാനീര് നമുക്കൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസിൽ നമ്മളെ ഇത് വെക്കുകയാണ്, കുക്കർ വെക്കുകയാണ്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, 3 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും. പിന്നെ നമ്മൾ സവാള അതിലേക്ക് ഇടുകയാണ്. നമ്മൾ ഇതിന് വെച്ച് സവാള ഇടുകയാണ്. സവാള ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് നുള്ള അല്പം ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പിടുന്നത് നന്നായിട്ട് സവാള വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നുള്ളുപ്പിടുന്നത്. അപ്പോൾ നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മൾ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ വെച്ച തക്കാളി ഇടുകയാണ് ചേർക്കുന്നത്. അപ്പോൾ തക്കാളി നമ്മൾ ചേർക്കാം. അപ്പോൾ തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തക്കാളി ഒന്നും എന്തായി വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച് ചേർക്കുന്നത്. പിന്നെ നുള്ളിൽ അല്പം നാരങ്ങാനീരും, പിന്നെ നമ്മൾ തൈരും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. തൈര് നമുക്ക് ചേർക്കാം. അപ്പോൾ നമുക്ക് തൈര് ചേർക്കുകയാണ്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് തൈരും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നാരങ്ങാനീരൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തൈരും നുള്ളിൽ അല്പം ചേർത്തിട്ട് നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്യുക. അപ്പം മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞപ്പൊടി 1 സ്പൂൺ, മഞ്ഞപ്പൊടി 1 സ്പൂൺ, മല്ലിപ്പൊടി 1 സ്പൂൺ, പെരിഞ്ചീരകപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ മുളകും പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ പട്ടിയും ഗ്രാമ്പും പൊടിച്ച പൊടി ചേർക്കുക. സ്പൈസി മസാല പൊടി ചേർക്കുക. പിന്നെ ബീഫ് മസാല പൊടി, പിന്നെ കുരുമുളകും പൊടി നന്നായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്യുക നമ്മൾ. അപ്പോൾ നമുക്ക് ഈ പൊടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്യുക. നമുക്ക് പൊടിയൊക്കെ ചേർത്തിട്ട് അങ്ങനെ നന്നായിട്ട് ബീഫ് മസാല പൊടി ചേർക്കണം കേട്ടോ. അതൊരു നമ്മൾ ബീഫ് ബിരിയാണി വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത്. പിന്നെ ബിരിയാണി മസാല പൊടി ചേർക്കണം. അപ്പോൾ നമ്മളത് ചേർത്തിട്ട് നന്നായിട്ട് ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മല്ലിയിലയും എന്താ പുതിനയിലും ചേർക്കുകയാണ്. അപ്പോൾ ഇത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 4 വിസിൽ അടിക്കുന്ന വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പം ബിരിയാണി മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതാക്കുക. 4 വിസിൽ അടിക്കുന്ന വരെ ബീഫൊക്കെ ഇട്ടിട്ട് 4 വിസിൽ അടിക്കുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. സുറുക്കിയാണെന്നുള്ളത്, അല്പം സുറുക്കിയാണ് ഒഴിക്കുന്നത് ഇപ്പം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതാക്കുക. ഒരു 4 വിസിൽ അടിക്കുന്ന വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം തിളച്ചിട്ടുണ്ട്. അതിൽ പട്ടിയും ഗ്രാമ്പൊക്കെ ഇട്ട് ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദം ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ സ്പൈസ് മസാല പൊടിയും പിന്നെ ഉള്ളി ഇതൊക്കെ വാട്ടിയാണ്. വേറെ ഒന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ തന്നെയാണ്, ഞാൻ വേറെ ബിരിയാണീൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സെയിം ദം ഇടൽ തന്നെ ഇതിനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾ ചെയ്യുക. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ബീഫ് ബിരിയാണിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും. നിങ്ങൾ എന്തായാലും ബീഫ് ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ.